വലിയ ആശാം വിടലാണ്. വിദേശത്ത് പോകുന്നതൊക്കെ എന്തോ അപരാധമാണ് എന്ന് പറഞ്ഞു നടക്കുന്നയാളാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് വേഷ കിട്ടാൻ പോകുന്നുണ്ട്. കർമ്മ എന്ന് പറയുന്നത് ഇതാണ്, കൊടുത്താൽ പറവൂരിൽ നിന്നും കിട്ടും. സതീശൻ നേരത്തെ പറവൂരിൽ നടപ്പിലാക്കിയ പുനർജനി പദ്ധതിക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയി പിരിവ് നടത്തിയത് ഗുരുതരമായ ചട്ടലംഘനമാണ് എന്ന് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിലും ആ പണം മുക്കി എന്നുള്ള ആരോപണം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലും കൂടുതൽ അന്വേഷണത്തിനായി വിജിലൻസ് സർക്കാരിൻ്റെ അനുമതി തേടിയിരിക്കുകയാണ്. ഈ പുനർജനിക്ക് വേണ്ടി ലോകമെമ്പാടും ഓടി നടന്ന് ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്പിലും ഒക്കെ പോയി വമ്പൻ പ്രസംഗമൊക്കെ നടത്തി പണപ്പിരിവ് നടത്തി. ഈ പൈസയൊന്നും ഈ പുനർജനിയുടെ ഭാഗമായിട്ടുള്ള വീടുകൾ നിർമ്മിക്കുന്നതിന് ചെലവഴിച്ചിട്ടില്ല എന്നും വീടുകളൊക്കെ നിർമ്മിച്ചത് നാട്ടിൽ തന്നെയുള്ള ചില സന്നദ്ധ സംഘടനകളുടെയും മറ്റുമൊക്കെ സഹായത്തോടു കൂടിയാണ് എന്നും സതീശൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന പല ആളുകളും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നതും വിജിലൻസ് ഇപ്പോൾ കൂടുതൽ അന്വേഷണത്തിന് തയ്യാറെടുക്കുന്നതും. സതീശന് വിദേശത്ത് പോയി ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന ഘട്ടത്തിൽ വിദേശത്ത് പോയി പണപ്പിരിവ് നടത്തുന്നതിന് അനുമതി നൽകിയിട്ടില്ല എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാരും വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ കേന്ദ്രത്തിൻ്റെ അനുമതിയില്ലാതെ വിദേശത്ത് പോയി പണപ്പിരിവ് നടത്തുക, പണപ്പിരിവ് നടത്തിയത് പോട്ടെ, ആ പണം കൊണ്ട് എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഈ കൊന്നാൽ പാവം തിന്നാൽ തീരുമെന്ന് പറയുന്നത് പോലെ ആ പണപ്പിരിവ് നടത്തിയത് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് എന്നെങ്കിലും പറയാമായിരുന്നു. ഇത് പക്ഷേ അതും സാധിക്കാത്തൊരവസ്ഥയാണ്. ആ പണപ്പിരിവ് നടത്തിയത് സ്വന്തം പോക്കറ്റിലേക്ക് പോയി. നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റുമായി ബന്ധപ്പെട്ടൊക്കെ ചില രേഖകൾ പുറത്തു വന്നിരുന്നു. വി ഡി സതീശൻ്റെ വരുമാനത്തിലുണ്ടായ വർധന, മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ്റെ സ്വത്തിലുണ്ടാകുന്ന വർധനയുടെയൊക്കെ 50 ഇരട്ടി വർധനയാണ് വി ഡി സതീശൻ്റെ സ്വത്തിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ സതീശൻ വല്ല നോട്ടടി കമ്പനിയും നടത്തുകയാണോ എന്നുള്ള സംശയം അന്നൊക്കെ ആളുകൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ പണമൊക്കെ പല സുഹൃത്തുക്കളുടെയും അക്കൗണ്ടുകൾ വഴി സ്വന്തം പോക്കറ്റിലേക്കാണ് ആത്യന്തികമായി എത്തിച്ചേർന്നത് എന്ന് ആളുകൾക്ക് സംശയിക്കാൻ തരത്തിലേക്കാണ് ആ അന്ന് പുറത്തു വന്ന ആ അഫിഡവിറ്റിലെ രേഖകളും തെളിയിക്കുന്നത്. കാരണം മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിൻ്റെ സ്വത്തിലുണ്ടായിരിക്കുന്ന വർധന, വേറെ പ്രത്യേകിച്ച് ബിസിനസ് എന്തെങ്കിലും സതീശൻ നടത്തുന്നതായി പൊതുസമൂഹത്തിന് അറിവുമില്ല. ഈ രാഷ്ട്രീയമാണ് ബിസിനസ്. അപ്പോൾ എങ്ങനെയാണ് അത് വർദ്ധിച്ചത് എന്നുള്ള ചോദ്യത്തിനൊക്കെ ഇനി കൃത്യമായി ഉത്തരം പറയേണ്ടി വരും. അതിലേക്ക് വിരൽ ചൂണ്ടാൻ ഈ വിജിലൻസ് അന്വേഷണത്തിന് സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ സതീശനെ പോലുള്ള ഒരാൾ, ഈ സദാസമയവും പിണറായി വിജയൻ കാശടിച്ചു മാറ്റുന്നയാൾ എന്ന് വെറുതെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നയാൾ, ഇതുവരെ വസ്തുതാപരമായ ഒരു തെളിവും പുറത്ത് കൊണ്ടുവരാൻ സാധിക്കാത്ത ഒരാൾ, വെറുതെ ആരോപണം, നാക്കുകൊണ്ട് അടിക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇവിടെ വസ്തുതാപരമായ വിവരശേഖരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് തുടരന്വേഷണത്തിന്, കൂടുതൽ അന്വേഷണത്തിന് സർക്കാരിനോട് അനുമതി തേടുന്നത്. കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടില്ല വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പിരിവിന് എന്നതുകൂടിയാകുമ്പോൾ, സതീശൻ്റെ കാര്യത്തിൽ ഈ സാധാരണ പിണറായിയുടെ കാര്യം പറയുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, ഈ സതീശനും മാധ്യമങ്ങളുമൊക്കെ കൂടുതൽ കുരുക്ക് മുറുകും, നല്ല മുറുകും.